ശബരിമലയിൽ കീടനാശിനിയുള്ള ഏലക്ക ഉപയോഗിച്ച് ആരവണം നശിപ്പിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവ്. സർക്കാരും ദേവസ്വം ബോർഡും നടപടികൾ സ്വീകരിക്കണമെന്നും കോടതിയുടെ നിർദ്ദേശം. ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും സംയുക്തമായി ആരവണം നശിപ്പിക്കണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ആരവണയുടെ വിൽപ്പന തടഞ്ഞ കേരള ഹൈക്കോടതിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. 6.65 ലക്ഷം ടീൻ ആരവണയാണ് ശബരിമലയിലെ വിവിധ ഗോഡൗണുകളിൽ കെട്ടിക്കിടക്കുന്നത്. ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും സംയുക്തമായി അരവണ നശിപ്പിക്കണമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. മാത്രമല്ല സർക്കാർ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാകണം അരവണ നശിപ്പിക്കേണ്ടതെന്നും കോടതി നിർദ്ദേശിച്ചു. അരവണയുടെ വിൽപ്പന നടന്ന കേരള ഹൈക്കോടതിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. വാണിജ്യ താല്പര്യമുള്ള വിഷയങ്ങളിൽ ഹൈക്കോടതി ഇടപെട്ടത് അസ്വസ്ഥമാക്കുന്നുവെന്ന് ജസ്റ്റിസുമാരായ AS ബൊപ്പണ്ണ, PS നരസിംഹ എന്നിവർ വ്യക്തമാക്കി. ഗംഗാനദിയിലെ വെള്ളം മലിനമായിരിക്കാം, എന്നാൽ അതിൽ മുങ്ങിക്കുളിക്കുമ്പോൾ പുണ്യം ലഭിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. പ്രസാദവും അതുപോലെയാണ്. ഇതെല്ലാം വിശ്വാസങ്ങളുടെ ഭാഗമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ ആരാധനാലയങ്ങളിൽ വിതരണം ചെയ്യുന്ന പ്രസാദങ്ങളെല്ലാം ഭക്ഷ്യസുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ ഒരു മാർഗരേഖ പുറത്തിറക്കണമെന്ന കേന്ദ്രത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. 6,65,15,900 രൂപ വില മതിക്കുന്ന 6.65 ലക്ഷം ടിൻ അരവണയാണ് ശബരിമലയിലെ വിവിധ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്നത്. 17 തീർത്ഥാടനത്തിന്റെ അടുത്ത സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പുതിയ അരവണ നിർമ്മിച്ച് സംഭരിക്കണം. പഴയ അരവണ ടിന്നുകൾ ഇരിക്കുന്നതിനാൽ പുതിയവ സംഭരിക്കാൻ ഇടമില്ല. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമീപിച്ചത്. ജനം, ഡൽഹി.